ഹായ്, എനിക്കൊരു സ്പെഷ്യൽ വയ്ക്കാൻ പോട്ടാ. എന്താണ് പറഞ്ഞതാ? ഞാൻ തന്നെ വായിച്ച് ഞാൻ റെഡിയാക്കി വെക്കേണ്ടതാ. സബോള, ഇത് 3 പച്ചമുളക്, ഇത് ഒരു തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഇതാ ഇത് കുരുമുളക് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടാക്കിയിട്ടുണ്ട്. ഇതും വറുത്ത് വെച്ചാൽ കേട്ടോ. പട്ട, ഗ്രാമ്പ്, സ്റ്റാറൊക്കെ വന്നതാ. ഇതെന്താണ്? ജീരകം കേട്ടോ. പിന്നെതാ വറമുളക്, ചെറിയുള്ളി, കറിവേപ്പില, മല്ലി, ഇത് മഞ്ഞപ്പൊടി. ഇതൊക്കെ എന്തിനാണ് അറിയോ? അതാ ചിക്കൻ വാങ്ങിച്ചിട്ട് കേട്ടാ. ഇത്രയും വാങ്ങിച്ചതൊക്കെ ഞാൻ ചെയ്ത് കൊടുത്താണ്. ഇനി വൈഫ് കേട്ടാ കുക്കിങ്. ആരൊക്കെ ഇതുപോലെ വാങ്ങിച്ച് അടുത്തിട്ട് പറഞ്ഞിട്ട് പറയുക, വീഡിയോ ലൈക്ക്. ഓക്കെ.